എന്റെ പേരാണ് കൈൻ മാസ്റ്റേഴ്സ്. ഈ കൈൻ മാസ്റ്റേഴ്സ് എന്ന ആപ്പ് നിങ്ങൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നല്ലോണം സഹായിക്കും. നല്ലൊരു ആപ്പും കൂടിയാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കൈൻ മാസ്റ്റേഴ്സ് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പൊ ഫ്രണ്ട്സ്, കൈൻ മാസ്റ്റേഴ്സ് എന്ന ആപ്പ് എടുത്ത് ക്ലിക്ക് ചെയ്താൽ ആദ്യം തന്നെ ഇങ്ങനെ ഒരു പിക്ചർ ആയിരിക്കും കാണിക്കുന്നത്. ഇതിൽ എംപ്റ്റി പ്രൊജക്ട് ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഒരു പ്ലസ് ഐക്കൺ കാണുന്നുണ്ടാകും. ആ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് പ്രൊജക്ടിന്റെ റേഷ്യോ ഒന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിലേക്കുള്ള വീഡിയോ ഇടുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നത് 16:9 എന്ന റേഷ്യോ ആണ്. അപ്പൊ ഞാൻ അതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് വേണ്ടിയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പ്രൊജക്ടിലേക്ക് പോകാം. അടുത്തത് നമ്മൾ എടുക്കാൻ പോകുന്നത് മീഡിയ എന്നൊരു ഓപ്ഷൻ അവിടെ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു എക്സ്പോ, ഞാൻ ഇപ്പൊ എടുത്തിരിക്കുന്നത് എന്റെ വീഡിയോയുടെ ഓൾറെഡി എഡിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രോ ആണ്. അപ്പൊ ഞാൻ ആ ഇൻട്രോയിൽ എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാം. ഇപ്പൊ ഞാൻ ഇത് എടുത്തിരിക്കുന്നു. ഇതിൽ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെ ഒരാൾക്ക് ആദ്യം ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. അപ്പൊ ഞാൻ ആദ്യം കാണിച്ചു തരാം. മീഡിയ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഒരു പുതിയ പ്രൊജക്റ്റ് ആണ് തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം. ഇതിൽ ഏതെങ്കിലും ഒരു ഇമേജ് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാം. ഞാനിപ്പോ ഒരു ക്ലൗഡ് എന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ സെലക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി നമ്മൾക്ക് ടെക്സ്റ്റ് വേണം. അതിനു വേണ്ടിയിട്ട് ലെയർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ ഉണ്ടോ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് എന്ത് വേണമെങ്കിലും അതിൽ എഴുതാം. അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോ എഴുതുകയാണ്, എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്റെ ചാനലിന്റെ പേര് ഇവിടെ എഴുതാം, വിനായക് വ്ളോഗ്. അപ്പൊ ഓക്കെ ഒന്ന് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ അത് വന്നിരിക്കുകയാണ്. നമുക്ക് വലുതാക്കാം, അത് വേണമെങ്കിൽ ചിരിക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഒരു ഫോണ്ട് സെലക്ട് ചെയ്യാം. ഈ വിനായക് വ്ളോഗിന്റെ ഫോണ്ട് സെലക്ട് ചെയ്യാം. നമുക്ക് ഇപ്പോൾ ആൻഡ്രോയിഡിന് വേണ്ടിയിട്ട് ആൻഡ്രോയിഡ് എന്ന ഓപ്ഷനിൽ ഒരുപാട് എണ്ണമുണ്ട്. ദേവനഗരി, ഡിസ്പ്ലേ, ഹാൻഡ് റൈറ്റിംഗ്, ലാറ്റിൻ, മലയാളം, സെൻസ്, വെറ്റ്നീസ്, വെറ്റ്നമൈസ്. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത്, അപ്പൊ ഫ്രണ്ട്സ് ഞാൻ എടുത്തിരിക്കുന്നത് ഡിസ്പ്ലേ എന്ന ഫോണ്ടിൽ ബാങ്ങേഴ്സ് റെഗുലർ. എന്നിട്ട് ഏറ്റവും മേലെ ഒരു ഐക്കൺ കാണും, ടിക്ക് എന്ന ഓപ്ഷൻ. ആ ടിക്ക് എന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിവിടെ വന്നിട്ടുണ്ടാകും. ഇനി നിങ്ങൾക്ക് വിനായക് വ്ളോഗ് എന്ന ടെക്സ്റ്റിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ ചെയ്യണമെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ മേലെ ഒരു വൈറ്റ് ബോക്സ് കാണാം. ഒരു വൈറ്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഏത് കളർ ആണെങ്കിലും ആ റൗണ്ട് സൈഡിൽ ജസ്റ്റ് ഒന്ന് ചിരിച്ചാൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് അതിനെ ഡാർക്ക് ആക്കാം. ഈ ട്രയാങ്കിൾ സൈഡിന്റെ ഉള്ളിൽ ഏത് സൈഡ് ചെയ്താലും അത് നിങ്ങൾക്ക് ഡാർക്ക് ആക്കാം, ലൈറ്റ് ആക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോ ഡാർക്ക് കളറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അതും ഒരു ഒരു ഗ്രീൻ ഷെയ്ഡിൽ. അപ്പൊ ഫ്രണ്ട്സ് ഞാൻ അത് ഒരു ടിക്ക് മാർക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞാന് അപ്പൊ ഫ്രണ്ട്സ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ആഡ് ചെയ്യാമെന്നാണ്. ഞാൻ നിങ്ങൾക്ക് അടുത്തതായിട്ട് ഈ സൈഡിൽ ഓഡിയോ എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഓഡിയോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ മ്യൂസിക് എന്ന ഓപ്ഷൻ ഫസ്റ്റ് തന്നെ കാണാം. മ്യൂസിക് ക്ലിക്ക് ചെയ്യുക. മ്യൂസിക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ കാണാം. അതിൽ ഏത് പാട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് അസുര 3 ആണ്. എന്നിട്ട് ഇവിടെ ഒരു പ്ലസ് ഐക്കൺ നിങ്ങൾക്ക് വേണം, ആ പ്ലസ് ഐക്കൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മേലെ ടിക് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അത് നിങ്ങളുടെ പ്രൊജക്ടിൽ ആഡ് ആയിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്ട് നിങ്ങൾക്ക് പ്രിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പോസ് എന്നോ അല്ലെങ്കിൽ പ്ലേ ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന് പ്രിവ്യൂ ചെയ്യാം.
എന്നിട്ട് നിങ്ങൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ടെക്സ്റ്റ് ഈ ഒരു ടെക്സ്റ്റിനെ നിങ്ങൾക്ക് ആനിമേഷൻ ചെയ്യാൻ ഓവറോൾ ആനിമേഷൻ ഔട്ട് ആനിമേഷൻ ഈ ഒരു ആനിമേഷൻ എങ്ങനെ ചെയ്യാമെന്നാണ് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആ ടെക്സ്റ്റ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ആ ടെക്സ്റ്റ് ബട്ടൺ എന്നിട്ട് നിങ്ങൾക്ക് കാണാം ഇൻ ആനിമേഷൻ ഓവറോൾ ആനിമേഷൻ ഔട്ട് ആനിമേഷൻ ഈ ഓവറോൾ ആനിമേഷനിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇൻ ആനിമേഷൻ ആണ് ഇൻ ആനിമേഷനിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ കാണാം ഇതിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് ഡെമോ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് പോപ്പ് ഓഫ് പോപ്പ് ഡൗൺ വൈപ്പ് ഡൗൺ വൈപ്പ് ലെഫ്റ്റ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കോൺവേജ് ആണ് കോൺവേജ് എന്നിട്ട് റൈറ്റ് സൈഡിൽ കാണിക്കുന്ന ടിക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക വീഡിയോ തയ്യാറായിട്ടുള്ള എന്നിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കണ്ടന്റ് ക്ലിക്ക് ഇടണമെങ്കിൽ നിങ്ങൾ ആ കണ്ടന്റ് ഇടാവുന്നതാണ് ഞാനൊരു കണ്ടന്റ് ഇടാം ഞാനൊരു കണ്ടന്റ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ഷെയറും ചെയ്യുക താങ്ക്സ് ഫ്രണ്ട്സ് താങ്ക്സ് ഫോർ വാച്ചിങ്